ഹായ് ഓൾ, നമ്മൾ ഇന്നിവിടെ ബയോളജിയിലെ ദ ലിവിങ് വേൾഡ് എന്ന ടോപ്പിക്കിലെ കുറച്ച് MCQs ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് റീഡ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ആൻഡ് സെലക്ട് ദ കറക്റ്റ് വൺസ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇൻക്രീസ് ഇൻ മാസ് ആൻഡ് ഇൻക്രീസ് ഇൻ നമ്പർ ഓഫ് ഇൻഡിവിജ്വൽസ് ആർ ദ ട്വിൻ ക്യാരക്ടേഴ്സ് ഓഫ് ഗ്രോത്ത്. നമുക്കറിയാം ഗ്രോത്തിന്റെ ഡെഫിനിഷൻ എന്ന് വെച്ചാൽ എന്താണ്? ഇൻക്രീസ് ഇൻ മാസ് അല്ലെങ്കിൽ ഇൻക്രീസ് ഇൻ നമ്പർ ഓഫ് ഇൻഡിവിജ്വൽസ് ഓർ ഇൻക്രീസ് ഇൻ നമ്പർ ഓഫ് സെൽസിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ഗ്രോത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് കറക്റ്റ് ആണ്. ഇനി അടുത്ത് നമുക്ക് സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് നോക്കാം. മെറ്റബോളിക് റിയാക്ഷൻസ് ക്യാൻ ബി ഡെമോൺസ്ട്രേറ്റഡ് ഔട്ട്സൈഡ് ദ ബോഡി ഇൻ ഐസൊലേറ്റഡ് സെൽ ഫ്രീ സിസ്റ്റം. നമുക്ക് മെറ്റബോളിക് റിയാക്ഷൻസ് എന്താണ്? ഔട്ട്സൈഡ് ദ ബോഡി ലബോറട്ടറീസ് കണ്ടീഷനിൽ നമുക്ക് ഇല്ലുസ്ട്രേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ. ലിവിങ് റിയാക്ഷൻസ് നമുക്ക് നോൺ ലിവിങ് തിങ്സ് ആയ ടെസ്റ്റ് ട്യൂബിൽ കണ്ടക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. ഇനി അടുത്തത് നമുക്ക് തേർഡ് സ്റ്റേറ്റ്മെന്റ് നോക്കാം. തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്താ വരുന്നത്? റെസ്പോൺസ് ടു സ്റ്റിമുലൈ ഈസ് എ ഡിഫൈനിങ് പ്രോപ്പർട്ടി ഓഫ് ലിവിങ് ഓർഗാനിസം. നമ്മൾ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ലിവിങ് ഓർഗാനിസം നോക്കിയായിരുന്നു. അതിൽ എന്തൊക്കെയുണ്ട്? ഗ്രോത്ത് ഉണ്ട്, റീപ്രൊഡക്ഷൻ ഉണ്ട്, മെറ്റാബോളിസം ഉണ്ട്, കോൺഷ്യസ്നെസ് ഉണ്ട്, സെല്ലുലാർ ഓർഗനൈസേഷൻ ഉണ്ട്. അപ്പം അതിൽ കോൺഷ്യസ്നെസ്സിൽ വരുന്നതാണ് റെസ്പോൺസ് ടു സ്റ്റിമുലൈ എന്ന് പറയുന്നത്. അതെന്താണ്? ഡിഫൈനിങ് പ്രോപ്പർട്ടി ഓഫ് ലിവിങ് ഓർഗാനിസം തന്നെയാണ്. അപ്പോൾ ഓപ്ഷൻ സ്റ്റേറ്റ്മെന്റ് 1, സ്റ്റേറ്റ്മെന്റ് 2, സ്റ്റേറ്റ്മെന്റ് 3 ഈ 3 സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്. 1, 2, 3 വരും അല്ലേ? ഇനി അടുത്തത് സെക്കൻഡ് ക്വസ്റ്റ്യൻ. A living organism is unexpectedly differentiated from a non-living structure on the basis of. ഒരു ജീവജാലത്തിനെ നമ്മളൊരു നോൺ ലിവിങ് സ്ട്രക്ചറുമായിട്ട് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന ഫീച്ചർ ഏതാണ്? റീപ്രൊഡക്ഷൻ, ഗ്രോത്ത്, ഇൻ്ററാക്ഷൻ എന്ന് പറയുന്നത് ഡിഫൈനിങ് ഫീച്ചർ അല്ല. കാരണം എന്ത്? റീപ്രൊഡക്ഷൻ്റെ കേസ് എടുത്താലും ഗ്രോത്തും ഒക്കെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ലിവിങ് ഓർഗാനിസം ആണ്. പക്ഷേ റീപ്രൊഡക്ഷനും ഗ്രോത്തിനും ഒക്കെ എക്സെപ്ഷൻ ഉണ്ട്. നമുക്ക് ഇൻഫെർട്ടൈൽ ആയിട്ടുള്ള ഹ്യൂമൻ ബീങ്സ് ഉണ്ട് അല്ലേ? അവർ ഇൻഫെർട്ടൈൽ ആണ്, റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള ക്യാപ്പബിലിറ്റി ഇല്ല എന്നും പറഞ്ഞ് അത് ലിവിങ് ഓർഗാനിസം അല്ലാതെ ആവുന്നില്ലല്ലോ. ദെൻ ഇപ്പം നമ്മൾ ബീസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. മെയിൽ ബീസിന് പറയുന്ന പേരാണ് ഡ്രോൺ, ഫീമെയിൽ ബീസ് ക്യൂനും ഉണ്ട്, വർക്കർ സ്റ്റെറൈൽ ബീസും ഉണ്ട്. അതിൽ വർക്കർ സ്റ്റെറൈൽ ബീസ് ഇൻഫെർട്ടൈൽ ആണ്, അതുകൊണ്ട് അത് നോൺ ലിവിങ് ആവുന്നില്ലല്ലോ. സോ നമുക്ക് ഈ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഒരു ജീവജാലം, ഒരു ഓർഗാനിസം ലിവിങ് ആണോ അല്ലയോ എന്ന് ഡിറ്റർമിൻ ചെയ്യുന്ന ഡിഫൈനിങ് ഫീച്ചർ അല്ല. ഗ്രോത്തിൻ്റെ കേസ് എടുത്താലും അതുപോലെ തന്നെയാണ്. ചില നോൺ ലിവിങ് തിങ്സ് ഉണ്ടല്ലോ, ബിൽഡിങ്സ്, ഫോർ എക്സാമ്പിൾ ബിൽഡിങ്, സാൻഡ് ഡ്യൂൺസ് ഒക്കെ എക്സ്റ്റേണലി മെറ്റീരിയൽസ് അക്യുമുലേറ്റ് ചെയ്ത് അവർക്ക് എക്സ്ട്രിൻസിക് ഗ്രോത്ത് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ കറക്റ്റ് ഓപ്ഷൻ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, റെസ്പോൺസീവ്നെസ് ആണ്. റെസ്പോൺസീവ്നെസ് എന്ന് പറയുമ്പോൾ എല്ലാ ജീവജാലങ്ങൾക്കും അവരുടെ ചുറ്റുപാടിനെ അറിയാനുള്ള കഴിവുണ്ട്. അപ്പം ഒരു ഓർഗാനിസം ലിവിങ് ആണോ നോൺ ലിവിങ് ആണോ എന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്ന മെയിൻ ഫീച്ചർ എന്ന് പറയുന്നത് എന്താണ്? റെസ്പോൺസീവ്നെസ് ആണ്. അതായത് ഓപ്ഷൻ ഡി ആണ്. ഇനി അടുത്ത് തേർഡ് ക്വസ്റ്റ്യൻ എന്താണ്? ഇൻ പ്ലാന്റ്സ് സെൽ ഡിവിഷൻ ഒക്കേഴ്സ്. പ്ലാന്റ്സിൻ്റെ കേസിൽ സെൽ ഡിവിഷൻ എന്താണ്? അവരുടെ ജീവിത അന്ത്യം വരെ എന്താണ്? അവർക്ക് ഗ്രോത്ത് ഉണ്ട്. അപ്പം പ്ലാന്റ്സിൻ്റെ കേസിൽ സെൽ ഡിവിഷൻ ഒക്കേഴ്സ് ത്രൂ ഔട്ട് ദെയർ ലൈഫാണ്. അതേസമയം അനിമൽസിൻ്റെ കേസിലാവട്ടെ അവർക്ക് വളർച്ച ഏത് വരെയുള്ളൂ? ഒരു സർട്ടൺ ഏജ് വരെയുള്ളൂ. അതിനുശേഷം അവർക്ക് വളർച്ചയില്ല, വെയിറ്റ് കൂടി വരും, അല്ലാതെ ഒരു ഗ്രോത്ത് ഇല്ല. അപ്പോൾ അനിമൽസിൻ്റെ കേസിൽ സെൽ ഡിവിഷൻ എന്ന് പറയുന്നത് ഒൺലി അപ് ടു സർട്ടൺ ഏജ് ആണ്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഫോർത്ത് ക്വസ്റ്റ്യൻ ആണ്. വിച്ച് ഓഫ് ദ ഗിവൺ പോയിന്റ്സ് ആർ നോൺ ആസ് ട്വിൻ ക്യാരക്ടേഴ്സ് ഓഫ് ഗ്രോത്ത്? ഒരു ഗ്രോത്തിൻ്റെ ട്വിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഇൻക്രീസ് ഇൻ മാസ് ആൻഡ് ഇൻക്രീസ് ഇൻ നമ്പർ ഓഫ് ഇൻഡിവിജ്വൽസ് ആണല്ലോ ട്വിൻ ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്ഷൻ എ ആണ് നമ്മുടെ ട്വിൻ ക്യാരക്ടർ ഓഫ് ഗ്രോത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പറയുകയാണ് യൂണിസെല്ലുലാർ ഓർഗാനിസത്തിൻ്റെ കേസിലൊക്കെ നമ്മൾ ഗ്രോത്ത് എന്ന് പറയുന്നത് ഈക്വൽ ടു എന്താണ്? ഗ്രോത്ത് ഇസ് ഈക്വൽ ടു റീപ്രൊഡക്ഷൻ ആണ്. അവർക്ക് റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഗ്രോത്ത് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രോത്തിൻ്റെ ട്വിൻ ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇൻക്രീസ് ഇൻ മാസ് ആൻഡ് ഇൻക്രീസ് ഇൻ നമ്പർ ഓഫ് ഇൻഡിവിജ്വൽസ് ആണ്. ഇനി അടുത്തത്
ക്വസ്റ്റ്യൻ നമ്പർ 5 ആണ്. മാച്ച് ദ കോളം 1 വിത്ത് ദ കോളം 2 ആൻഡ് സെലക്ട് ദ കറക്റ്റ് ഓപ്ഷൻസ്. അപ്പോൾ ഇവിടെ എന്താണ് കോളം 1ൽ തന്നിട്ടുള്ളത് പ്ലനേറിയ, ഫഞ്ചൈ, ഈസ്റ്റ്, അമീബ. കോളം 2ൽ എന്തൊക്കെയാണ്? ബൈനറി ഫിഷൻ, അസെക്ഷുവൽ സ്പോർട്സ്, ബഡ്ഡിംഗ്, ട്രൂ റീജനറേഷൻ ആൻഡ് ഫ്രാഗ്മെന്റേഷൻ. അപ്പം ഡിഫറെൻറ്റ് അസെക്ഷുവൽ റീപ്രൊഡക്ഷൻ്റെ മോഡാണ്. പ്ലനേറിയ എങ്ങനെയാണ് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്? പ്ലനേറിയ റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് ട്രൂ റീജനറേഷൻ വഴിയാണ് അല്ലേ? പ്ലനേറിയ റീപ്രൊഡ്യൂസ് ചെയ്യുന്നത് ട്രൂ റീജനറേഷൻ വഴിയാണ്. എന്താണ് ഈ ട്രൂ റീജനറേഷൻ എന്ന് പറയുന്നത്? ന്യൂ ഇൻഡിവിജ്വൽസ്, ഒരു പുതിയൊരു ഇൻഡിവിജ്വൽസ് ആ പാരൻ്റലിൻ്റെ ഏതെങ്കിലും ഒരു ബോഡി പീസിൽ നിന്ന് തന്നെ ജനറേറ്റ് ആയി വരുന്നതിനെയാണ് നമ്മൾ ട്രൂ റീജനറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ പ്ലനേറിയയുടെ മോഡ് ഓഫ് അസെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ട്രൂ റീജനറേഷനാണ്. ഇനി ഫംഗൈ എങ്ങനെയാണ് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്? അസെക്ഷൽ സ്പോർട്സ് അല്ലെങ്കിൽ ഫ്രാഗ്മെന്റേഷൻ വഴിയാണ്. അസെക്ഷൽ സ്പോർട്സ് ഓർ ഫ്രാഗ്മെന്റേഷൻ ആണ്. ഫ്രാഗ്മെന്റേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? പാരന്റൽ ഓർഗാനിസം ഡിഫറെൻറ്റ് ഫ്രാഗ്മെന്റ്സ് ആയിട്ട് ഡിവൈഡ് ആവുന്ന സമയത്ത് ഓരോ ഫ്രാഗ്മെന്റ്സ് ഓരോ പുതിയ ഇൻഡിവിജ്വൽ ആയിട്ട് ഫോം ചെയ്യും. അതിനെയാണ് നമ്മൾ ഫ്രാഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഈസ്റ്റ് എങ്ങനെയാണ് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്? ഈസ്റ്റ് ബഡ്ഡിംഗ് വഴിയാണ് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. ബഡ്ഡിംഗ് വഴി, അതായത് പാരന്റൽ ഓർഗാനിസത്തിൻ്റെ ഏതെങ്കിലും റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള അവരുടെ ശരീരഘടനയിൽ ബഡ്സ് ഫോം ചെയ്യും. ഈ ബഡ്സ് പിന്നീട് ഡിറ്റാച്ച് ചെയ്തിട്ടാണ് ന്യൂ ഓഫ് സ്ട്രിങ്സ് ക്രിയേറ്റ് ആവുന്നത്. അതുകൊണ്ട് തന്നെ ഈസ്റ്റിൻ്റെ മോഡ് ഓഫ് റീപ്രൊഡക്ഷൻ, അസെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ബഡ്ഡിംഗ് ആണ്. ഇനി അടുത്ത എന്താണ്? അമീബ എങ്ങനെയാണ് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്? അമീബ ബൈനറി ഫിഷൻ വഴിയാണ് റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. എന്താണ് ബൈനറി ഫിഷൻ എന്ന് പറയുന്നത്? പാരന്റൽ ഓർഗാനിസം സ്പ്ലിറ്റായി 2 ന്യൂ ഓർഗാനിസംസ് ഫോം ചെയ്യും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബൈനറി ഫിഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്. എ എന്ന് പറയുന്ന 4 ആണ്. പ്ലനേറിയ എന്ന് പറയുന്നത് എന്താണ്? പ്ലനേറി വരുന്ന ട്രൂ റീജനറേഷൻ ആണ്. അമീബ വരുന്നത് എന്താണ്? ബൈനറി ഫിഷൻ ആണ്. അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഇനി അടുത്തത് 6ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Which of the following group consisting of organism which multiply by fragmentation? ഇതിൽ ഏതൊക്കെ ഓർഗാനിസം ആണ് ഫ്രാഗ്മെന്റേഷൻ വഴി മൾട്ടിപ്ലൈ ആയി പുതിയ ഇൻഡിവിജ്വൽസ് ഫോം ചെയ്യുന്നത്? ഏതൊക്കെയാണ്? ഫംഗൈ, ഫിലമെന്റസ് ആൽഗെ, പ്രോട്ടോണിമ ഓഫ് മാസസ് ആണ് ഫ്രാഗ്മെന്റേഷൻ വഴി പുതിയ ഇൻഡിവിജ്വൽസിനെ ഫോം ചെയ്യുന്നത്. അപ്പോൾ 6th ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ സി ആണ്. അപ്പോൾ ഫ്രാഗ്മെന്റേഷൻ എന്താണെന്ന് നമ്മൾ നോക്കിയല്ലേ? ഡിഫറെൻറ്റ് ഫ്രാഗ്മെന്റ്സ് ആയിട്ട് ഡിവൈഡ് ചെയ്യും പാരന്റൽ ഓർഗാനിസം. ഓരോ ഫ്രാഗ്മെന്റ്സും എന്താണ്? പുതിയ ഓഫ് സ്പ്രിങ് അല്ലെങ്കിൽ പുതിയ ഇൻഡിവിജ്വൽ ആയിട്ട് ഫോം ചെയ്യും. അപ്പോൾ ഫ്രാഗ്മെന്റേഷൻ വഴി ന്യൂ ഓർഗാനിസം ഡെവലപ്പ് ആവുന്നത് ഏതൊക്കെ ജീവികളിലാണ്? ഫംഗൈ, ഫിലമെന്റസ് ആൽഗെ, പ്രോട്ടോണിമ ഓഫ് മാസസ് ആണ്. ഇനി അടുത്ത 7th ക്വസ്റ്റ്യൻ എന്താണ്? വിച്ച് ഓഫ് ദ ഫോളോയിങ് ഓർഗാനിസം ഡു നോട്ട് റീപ്രൊഡ്യൂസ്? ഇതിൽ റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റാത്ത ജീവജാലങ്ങൾ ഏതൊക്കെയാണ്? മ്യൂൾസ് റീപ്രൊഡ്യൂസ് ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞു വർക്കർ ബീസിന്റെ കാറ്റഗറി നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലോ. ഫീമെയിലും ഉണ്ട് മെയിലും ഉണ്ട്. മെയിലിനെ ഡ്രോൺ എന്ന് പറയും. ഫീമെയിലിൽ ക്യൂൻ ബീസും ഉണ്ട്, വർക്കർ സ്റ്റെറൈൽ ബീസും ഉണ്ട്. അല്ലെ വർക്കർ സ്റ്റെറൈൽ ബീസ് ഇൻഫെർട്ടൈൽ ആണ്. അപ്പോൾ വർക്കർ ബീസ് ഇൻഫെർട്ടൈൽ ആണ്. ദെൻ ഇൻഫെർട്ടൈൽ ഹ്യൂമൻ കപ്പിൾസ്. അപ്പോൾ ഇവിടുത്തെ ആൻസർ വരുന്നത് എന്താണ്? ഓപ്ഷൻ ഡി ആണ്. ഓൾ ഓഫ് ദീസ് ആണ് ഇവിടുത്തെ ആൻസർ വരുന്നത്. ഇനി അടുത്തത് 8th ക്വസ്റ്റ്യൻ ആണ്. 8th ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ റീഡ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് ആൻഡ് സെലക്ട് ദ കറക്റ്റ് ഓപ്ഷൻ. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് വായിച്ചതിന് ശേഷം നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് തിരഞ്ഞെടുക്കണം. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് എന്തൊക്കെയാണ്? സ്റ്റേറ്റ്മെന്റ് 1, റീപ്രൊഡക്ഷൻ കനോട്ട് ബി കൺസിഡേർഡ് ആസ് ദ ഡിഫൈനിങ് പ്രോപ്പർട്ടി ഓഫ് ലിവിങ് ഓർഗാനിസം. കറക്റ്റ് ആണല്ലോ. സ്റ്റേറ്റ്മെന്റ് 1 കറക്റ്റ് ആണ്. കാരണം നമ്മൾ പറഞ്ഞു ഒരു ഓർഗാനിസം ലിവിങ് ആണോ അല്ലയോ എന്ന് ഡിറ്റർമിൻ ചെയ്യുന്ന ഒരു ഡിഫൈനിങ് ഫീച്ചർ അല്ല റീപ്രൊഡക്ഷൻ്റെ എക്സെപ്ഷൻ എന്താണ്? ഇൻഫെർട്ടൈൽ ആയിട്ടുള്ള ഹ്യൂമൻ കപ്പിൾസ് ഉണ്ട്. അവർക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള ക്യാപ്പബിലിറ്റി ഇല്ല. എന്നാലും അവ എന്താണ്? ലിവിങ് തന്നെയാണ്. അപ്പോൾ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഡിഫൈനിങ് പ്രോപ്പർട്ടി ഓഫ് ലിവിങ് ഓർഗാനിസം അല്ല. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് എന്താണ്? ദർ ആർ മെനി ലിവിങ് organism which do not reproduce. Example mules, worker bees, infertile human couples. അപ്പോൾ എന്താണ്?
സ്റ്റേറ്റ്മെൻറ്റ് 2 കറക്റ്റായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് 1നെ ഡിഫൈൻ ചെയ്യുന്നുണ്ടല്ലേ. അപ്പോൾ നമുക്ക് എന്ത് പറയാൻ പറ്റും? സ്റ്റേറ്റ്മെൻറ്റ് 1ഉം സ്റ്റേറ്റ്മെൻറ്റ് 2ഉം കറക്റ്റാണ്. സ്റ്റേറ്റ്മെൻറ്റ് 2 എന്ന് പറയുന്നത് സ്റ്റേറ്റ്മെൻറ്റ് 1ന് കറക്റ്റ് എക്സ്പ്ലനേഷൻ ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ 8th ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ എ ആണ് 8th ക്വസ്റ്റ്യൻ്റെ ആൻസർ വരണം. ഇനി അടുത്ത 9th ക്വസ്റ്റ്യൻ ആണ്. എന്താണ് 9th ക്വസ്റ്റ്യൻ? വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റേറ്റ്മെന്റ് റിഗാർഡിംഗ് ദ റെസ്പോൺസ് ഓഫ് ലിവിംഗ് ഓർഗാനിസം ടു ദ എക്സ്റ്റേണൽ സ്റ്റിമുലൈ ഈസ് കറക്റ്റ്? അതായത് ഇതിൽ ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് എക്സ്റ്റേണൽ സ്റ്റിമുലൈനെ റിലേറ്റ് ചെയ്തിട്ട് കറക്റ്റ് ആവുന്നത്? ഫസ്റ്റ് എന്താണ്? എക്സ്റ്റേണൽ എൻവിറോൺമെൻറ്റൽ സ്റ്റിമുലൈ ഫിസിക്കൽ ആവാം, കെമിക്കൽ ആവാം, ബയോളജിക്കൽ ആവാം. കറക്റ്റ് ആണല്ലോ. സ്റ്റിമുലസ് എന്ത് വേണമെങ്കിലും ആവാം. ഫിസിക്കൽ ആവാം, ലൈറ്റ് ആവാം, ടെമ്പറേച്ചർ ആവാം, ബയോളജിക്കൽ ആകാം, കെമിക്കൽ ആവാം. ഇനി അടുത്തത് ഓൾ ഓർഗാനിസം എന്തോ ആയിക്കോട്ടെ, പ്രൊകാരിയോട്ട്സ് ആയിക്കോട്ടെ, കോംപ്ലക്സ് ആയിട്ടുള്ള യുക്കാരിയോട്ട് ആയിക്കോട്ടെ, എല്ലാ ജീവജാലങ്ങൾക്ക് തന്നെ എന്താണ്? എക്സ്റ്റേണൽ സ്റ്റിമുലസ് ചുറ്റുപാടിനെ അറിയാനുള്ള കഴിവുണ്ടല്ലേ. അപ്പം ഓപ്ഷൻ ബിയും കറക്റ്റ് ആണ്. ഇനി അടുത്ത് എന്താണ്? കോൺഷ്യസ്നെസ് ആൻഡ് റെസ്പോൺസ് ടു എക്സ്റ്റേണൽ സ്റ്റിമുലൈ എന്ന് പറയുന്നത് ഒരു ഓർഗാനിസം ലിവിങ് ആണോ എന്ന് ഡിഫൈൻ ചെയ്യുന്ന ഒരു ഡിഫൈനിങ് പ്രോപ്പർട്ടിയാണ്. കറക്റ്റ് ആണല്ലോ. അപ്പോൾ എയും ബിയും സിയും കറക്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആൻസർ എന്താണ്? ഓൾ ഓഫ് ദീസ് ആണ്. 9th ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓപ്ഷൻ ഡി ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് 10th ക്വസ്റ്റ്യൻ ആണ്. Tenth question, the statement nothing lives forever at life continues. ഒന്നും എല്ലാ കാലവും ജീവിക്കത്തില്ല, പക്ഷേ ലൈഫ് ഇങ്ങനെ കണ്ടിന്യൂ ആയിക്കൊണ്ടേയിരിക്കും. അതായത് പാരന്റൽ ഓർഗാനിസത്തിൽ നിന്ന് പുതിയ ഓഫ് സ്പ്രിങ്സ് വരുന്നു, അവരിൽ നിന്ന് അടുത്തടുത്ത ജനറേഷൻ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് എന്തിൻ്റെ റോളാണ് പറയുന്നത്? ഇതിവിടെ എന്തിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? ഓപ്ഷൻ ഡി, റീപ്രൊഡക്ഷനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് അല്ലേ. ഇനി അടുത്ത 11th ക്വസ്റ്റ്യൻ ആണ്. വിച്ച് ഓഫ് ദ ഫോളോയിങ് സെറ്റ്സ് ഡസ് നോട്ട് ഡിഫൈൻസ് ദ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ലിവിങ് ഓർഗാനിസം? ഒരു ഓർഗാനിസം ലിവിങ് ആണോ അല്ലയോ എന്ന് ഡിറ്റർമിൻ ചെയ്യുന്ന ക്യാരക്ടറിസ്റ്റിക്സ് ഡിഫൈനിങ് ഫീച്ചർ അല്ലാത്തത് ഏതാണ്? ഇത്രയും നേരം ഡിസ്കസ് ചെയ്തത് തന്നെയാണ്. ഗ്രോത്തും റീപ്രൊഡക്ഷനും. നോൺ ലിവിങ് തിങ്സിന് ഗ്രോത്ത് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ബിൽഡിംഗ് മെറ്റീരിയൽസ് എക്സ്റ്റേണലി അക്യുമുലേറ്റ് ചെയ്ത് അവർക്കൊരു എക്സ്ട്രിൻസിക് ഗ്രോത്ത് ഉണ്ട്. റീപ്രൊഡക്ഷൻ എക്സാമ്പിൾ ഇൻഫെർട്ടൈൽ ഹ്യൂമൻ കപ്പിൾസ്, വർക്കർ ബീസ് ഒക്കെ എക്സാമ്പിളാണ്, എക്സെപ്ഷൻസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗ്രോത്തും റീപ്രൊഡക്ഷനും നോട്ട് എ ഡിഫൈനിങ് ഫീച്ചർ ഓഫ് ലിവിങ് ഓർഗാനിസം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇനി അടുത്ത ക്വസ്റ്റ്യൻ 12th ക്വസ്റ്റ്യനിലേക്ക് പോവാം. 12th ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഡാഷ് ഈസ് ദ ബ്രാഞ്ച് ഓഫ് സയൻസ് ഡീലിംഗ് വിത്ത് ദ ഐഡന്റിഫിക്കേഷൻ, നോമൻക്ലേച്ചർ ആൻഡ് ക്ലാസിഫിക്കേഷൻ ഓർഗാനിസം. ലിവിങ് ഓർഗാനിസത്തിൻ്റെ ഐഡന്റിഫിക്കേഷൻ, നോമൻക്ലേച്ചർ, ക്ലാസിഫിക്കേഷനെയൊക്കെ ഡീൽ ചെയ്യുന്ന ബ്രാഞ്ച് ഓഫ് സയൻസിനെ നമ്മൾ പറയുന്ന പേരാണ് ടാക്സോണമി. അപ്പോൾ ഓപ്ഷൻ ഡി ആണ്. ഇനി അടുത്തത് 13th ക്വസ്റ്റ്യൻ. സെലക്ട് ദ കറക്റ്റ്ലി റിട്ടൺ ബൊട്ടാണിക്കൽ ഓർ സിയോളജിക്കൽ നെയിം. ഇതിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുള്ളത് ഏതാണ്? ഹോമോസാപ്പിയൻസ്, പാന്തേര ടൈഗ്രിസ്, പൈസം സറ്റൈവം, മാൻജിഫ്ര ഇൻഡിക്ക. ഇതിൽ ആക്ച്വലി ഹോമോസാപ്പിയൻസും കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്, പാന്തേര ടൈഗ്രിസും കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് അല്ലേ. എന്താണ് ഇതെങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്? ഫസ്റ്റ് ഒരു ബയോളജിക്കൽ നെയിം എഴുതുമ്പം അതിന് 2 പാർട്ട് ഉണ്ടാവും. ആദ്യത്തെ പാർട്ട് ജീനസ് നെയിമും രണ്ടാമത്തെ പാർട്ട് സ്പീഷ്യസ് നെയിമാണ്. ജീനസ് നെയിം നമ്മൾ എപ്പോഴും ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതണം, സ്പീഷ്യസ് നെയിം സ്മോൾ ലെറ്ററിൽ എഴുതണം. ദെൻ ഇവിടെ നോക്കിക്കോ, ഓപ്ഷൻ സിയും ഡിയും വരുമ്പോൾ സ്പീഷ്യസ് നെയിമും ക്യാപിറ്റൽ ലെറ്ററിലാണ് എഴുതുന്നത്. അപ്പോൾ അതൊരു കറക്റ്റ് ഫോം ഓഫ് റെപ്രസെൻറ്റേഷൻ അല്ല. അപ്പോൾ താങ്ക് യു.